ആമസോൺ ആൻഡ് ഫ്ലിപ്കാർട്ടിൽ റിപ്പബ്ലിക് ഡേ സെയിൽ സ്റ്റാർട്ടായി. ഇതിൽ വാഷിംഗ് മെഷീൻ ഡീൽസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ്, ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻസിൽ IFB 8 kg 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഷിംഗ് മെഷീൻ ഒറിജിനൽ പ്രൈസ് 35,490 ആണെങ്കിൽ ഓഫറിൽ നമുക്ക് അറൌണ്ട് 30,500 വരുന്നുണ്ട്. നെക്സ്റ്റ്, സാംസങ് 9 kg 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഷിംഗ് മെഷീൻ ഒറിജിനൽ പ്രൈസ് 39,990 ആണെങ്കിൽ ഓഫറിൽ നമുക്ക് അറൌണ്ട് 34,500 വരുന്നുണ്ട്. ഹയർ 11 kg 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഷിംഗ് മെഷീൻ ഒറിജിനൽ പ്രൈസ് 59,990 ആണെങ്കിൽ ഓഫറിൽ നമുക്ക് അറൌണ്ട് 49,500 വരുന്നുണ്ട്. ഇനി ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസിൽ കണ്ട സാംസങ് 10 kg 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഷിംഗ് മെഷീൻ ഒറിജിനൽ പ്രൈസ് 25,990 ആണെങ്കിൽ ഓഫറിൽ നമുക്ക് അറൌണ്ട് 22,500 വരുന്നുണ്ട്. ആൻഡ് ലാസ്റ്റ്, ഹയർ 10.5 kg 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഷിംഗ് മെഷീൻ ഒറിജിനൽ പ്രൈസ് 25,490 ആണെങ്കിൽ ഓഫറിൽ നമുക്ക് അറൌണ്ട് 21,500 വരുന്നുണ്ട്. ഈ ലിങ്ക്സ് എല്ലാം താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.